అదరగొట్టే కారం రంగు రుచి ఆచి కారం పొడి. కేరళలో వైరల్గా మారిన యువతి బస్సు ప్రయాణం వీడియో ఇప్పుడు పెద్ద దుమారమే రేపుతోంది. ఈ వీడియోపై నెటిజన్లు వందల కొద్దీ మీమ్స్ రూపొందిస్తున్నారు. బస్సులో ప్రయాణం చేసేటప్పుడు అమ్మాయిలకు తాకకుండా ఉండేందుకు తీసుకోవాల్సిన జాగ్రత్తలతో రూపొందించిన వీడియోలు సోషల్ మీడియాలో ఇప్పుడు వైరల్ అవుతున్నాయి. എന്തേ കോയിട്ട് ഇവിടെ മുള്ളൊക്കെ വെച്ചിട്ട് നിക്കണേ തന്നെ മുള്ളച്ചട്ടിന് ജീവിക്കാനുള്ള പൂതിയാ എന്നാ കടാ നോക്കട്ട് നോക്കിയാ നിങ്ങൾ വെക്കോളെ എന്തേ കോയിട്ട് ഇവിടെ മുള്ളൊക്കെ വെച്ചിട്ട് നിക്കണേ തന്നെ മുള്ളച്ചട്ടിന് ജീവിക്കാനുള്ള പൂതിയാ എന്നാ കടാ നോക്കട്ട് നോക്കിയാ നിങ്ങൾ വെക്കോളെ ഇതെന്താ പരിപാടി? എല്ലാവരും ഉണ്ടല്ലോ. എങ്ങോട്ടാ എല്ലാവരും കൂടി? എനിക്ക് എറണാകുളം വരെ ബസ്സിന് പോകണം. അതിനുള്ള സ്വയരക്ഷയാണിത്. സോഷ്യൽ മീഡിയ നോക്കാറില്ലേ? എന്റെ സോണി ബസ്സിൽ കയറണമെങ്കിൽ ഇപ്പൊ ഇതൊക്കെ വേണം. സോഷ്യൽ മീഡിയയിൽ പെമ്പിള്ളേര് വൈറലാവാൻ വേണ്ടി തട്ടിയും മുട്ടിന്നും പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. നമുക്ക് സേഫ് ആയിട്ട് നടക്കണ്ടേ? തട്ടി മുട്ടിന്നും പറഞ്ഞോണ്ടേ അവരിതേ ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് വൈറലാക്കും. അവള് അതിജീവിത, നമ്മള് പിന്നെ പുറത്തിറങ്ങാൻ പറ്റാണ്ടായിപ്പോ. അതിനൊരു രക്ഷയാണ് ഇത്. വണ്ടി വരാറായില്ലേ? ഇതെന്താ പരിപാടി? എല്ലാവരും ഉണ്ടല്ലോ. എങ്ങോട്ടാ എല്ലാവരും കൂടി? എനിക്ക് എറണാകുളം വരെ ബസ്സിന് പോകണം. അതിനുള്ള സ്വയരക്ഷയാണിത്. സോഷ്യൽ മീഡിയ നോക്കാറില്ലേ? എന്റെ സോണി ബസ്സിൽ കയറണമെങ്കിൽ ഇപ്പൊ ഇതൊക്കെ വേണം. സോഷ്യൽ മീഡിയയിൽ പെമ്പിള്ളേര് വൈറലാവാൻ വേണ്ടി തട്ടിയും മുട്ടിന്നും പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. നമുക്ക് സേഫ് ആയിട്ട് നടക്കണ്ടേ? തട്ടി മുട്ടിന്നും പറഞ്ഞോണ്ടേ അവരിതേ ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് വൈറലാക്കും. അവള് അതിജീവിത, നമ്മള് പിന്നെ പുറത്തിറങ്ങാൻ పట్టాండాయిపో. അതിനൊരു രക്ഷയാണ് ഇത്. చూస్తున్నారుగా కేరళలో ఈ వీడియోలు ఎంతలా వైరల్గా మారుతున్నాయో, మీమర్స్ ఎట్లా క్రియేట్ చేస్తున్నారో ఆ వీడియోలు. ఒక్కసారి ఇదిగో ఈ వీడియో చూడండి. ఈ వ్యక్తి పెద్దయినా తను ముళ్ళతో కూడినటువంటి కర్రల్ని భుజాల కట్టుకున్నాడు. ఎందుకు అలా కట్టుకున్నామంటే, నేను కొద్ది రోజులు బతకాలి, అందుకే జాగ్రత్తగా ఉండడానికి ఈ ముళ్ళ కర్రలను కట్టుకున్నానంటూ అతను చెప్తున్న వీడియో ఇప్పుడు తెగ వైరల్ అవుతుంది. ఇదొక్కటే కాదు, చాలా వీడియోలు వైరల్ అవుతున్న పరిస్థితి. కేరళలోని కోజికోడ్లో బస్సులో తన పట్ల ఓ వ్యక్తి అసభ్యంగా ప్రవర్తించారని ఆరోపిస్తూ ఓ మహిళ సోషల్ మీడియాలో వీడియో పోస్ట్ చేసింది. వీడియో క్షణాల్లో వైరల్ అయింది. అయితే ఆ బస్సులో ఉన్న వ్యక్తి పేరు దీపక్. అతను టెక్స్టైల్ కంపెనీలో సేల్స్ మేనేజర్గా పనిచేస్తున్నాడు. తాను మహిళతో అసభ్యంగా ప్రవర్తించలేదని దీపక్ అతని కుటుంబ సభ్యుల వద్ద తీవ్ర మానసిక వేదన అనుభవించారట. తనపై వచ్చిన ఆరోపణలను కుటుంబ సభ్యుల వద్ద ఖండించారట. చివరికి మనస్తాపంతో జనవరి 18న దీపక్ బలవన్మరణానికి పాల్పడ్డాడు. అయితే ఆ వీడియో చూసిన వారంతా అందులో దీపక్ తప్పేం లేదని, కావాలని దీపక్ అమ్మాయిని తాకలేదని నెటిజన్స్ కామెంట్స్ రూపంలో తెలియజేస్తున్నారు. దీపక్ మనోవేదనతో ప్రాణాలు తీసుకోవడాన్ని అందరినీ కలిసివేసింది. అది ఎంతలా అంటే, తాము కూడా బస్సులో ప్రయాణం చేసేటప్పుడు ఎక్కడ తాకాడని నిందిస్తారోనని ముందు జాగ్రత్తగా అట్టపెట్టెల మధ్యలో పెట్టడం వంటివి వీడియోలు రూపొందించి పోస్ట్ చేస్తున్నారు. అయితే ఈ వీడియోలో ఉన్నవారు సుమారు 30 ఏళ్లకు పైన ఉన్న పురుషులు కావడం ఇక్కడ గమనించదగ్గ విషయం. కేరళలో ఇలాంటి ఘటన కొత్తదేం కాదు, గతంలోనూ ఇలాంటివి జరిగాయి. అందుకే కుర్రాలే కాదు, వయసు పైబడిన మగాళ్ళు ఇప్పుడిలా బస్సుల్లో అట్టపెట్టెలతో ముళ్ళకర్రలతో మీమ్స్ చేస్తున్నారు. 2023లో ఓ అమ్మాయి బస్సులో బ్యాడ్ టచ్ పై సోషల్ మీడియాలో పోస్ట్ చేసింది. 3 నెలల కిందట కూడా ఇలాంటి ఘటన జరిగింది. గతంలోనూ ఓ అబ్బాయి బలవన్మరణానికి పాల్పడ్డాడు. മുള്ളച്ചട്ടിന് ജീവിക്കാനുള്ള പൂതിയാ എന്നാ കടാ നോക്കട്ട് നോക്കിയാ നിങ്ങൾ വെക്കോളെ
ആ എന്റെ കോയട്ടി ഇവിടെ മുള്ളൊക്കെ വെച്ചിട്ട് നിക്കണേ തന്നെ ആ മുള്ളച്ചെട്ടിന് ജീവിക്കാനുള്ള പൂതിയ എന്നാ കടാ നോക്കിട്ട് നോക്കിയാ നിങ്ങൾ വെക്കോളെ. വണ്ടി വരാറായില്ലേ? പത്തരക്കല്ലേ? ഇതെന്താ പരിപാടി? എല്ലാവരും ഉണ്ടല്ലോ, എങ്ങോട്ടാ എല്ലാവരും കൂടി? എനിക്ക് എറണാകുളം വരെ ബസ്സിന് പോകണം. അതിനുള്ള സ്വയരക്ഷയാണിത്. സോഷ്യൽ മീഡിയ നോക്കാറില്ലേ? എന്റെ സോണി ബസ്സിൽ കയറണമെങ്കിൽ ഇപ്പൊ ഇതൊക്കെ വേണം. സോഷ്യൽ മീഡിയയിൽ പെമ്പിള്ളേര് വൈറലാവാൻ വേണ്ടി തട്ടിയും മുട്ടിന്നും പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. നമുക്ക് സേഫ് ആയിട്ട് നടക്കണ്ടേ? തട്ടി മുട്ടിന്നും പറഞ്ഞോണ്ടേ അവരിതേ ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് വൈറലാക്കും. അവള് അതിജീവിത, നമ്മള് പിന്നെ പുറത്തിറങ്ങാൻ പറ്റാണ്ടായിപ്പോ. അതിനൊരു രക്ഷയാണ് ഇത്.